കണ്ടിട്ടൊരു പുട്ടുവടം പോലെ തോന്നുന്നില്ലേ? എന്നാൽ ഇത് പുട്ടുവടമല്ല, ഇതൊരു കുഞ്ഞ് സ്കൂട്ടർ കാറാണ് കേട്ടോ. ഇതായത് ഇങ്ങനെ തിരിക്കാം, ഇതേപോലെ കയറ്റി വെക്കുക. കണ്ട, ഇതിങ്ങനെ മുകളിലോട്ടും താഴോട്ടും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഈ സാധനം ഇതെവിടെ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആമസോണിലുണ്ട്, ഫ്ലിപ്കാർട്ടിലുണ്ട്, പിന്നെ ഒരുമാതിരിപ്പെട്ട നല്ല കടകളിലൊക്കെ കാണും. കണ്ട, ഇതിൻ്റെ ഫങ്ഷൻ എന്ന് പറയുമ്പോൾ ഇതാ ഇങ്ങനെയാണ്. അപ്പോൾ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക. എന്നാലേ ഇനി ഇടുന്ന വീഡിയോകൾ നിങ്ങളിലോട്ട് എത്തൂ.